Hello everyone, welcome to Computer Science Hub. This video we will discuss DFA example and subject theory of computation and subject and the finite automated examples. So oro video we will discuss it. And in the example, your video example, it's a DFA that accepts set of strings over the alphabet A, B, C containing B, C, A as substring. Appa similar aayittulla problem nammal parnittundayirunnu. I mean set of strings over 01 containing 101 as substring. Appa avade rendu alphabet undayirunnullu and ivide namukku alphabet le moonu elements undu A um B um C undu and B C A substring. Appa cheriya or variation undayullu adunnu. Appa namukku nokkam. And this is a question, DFA that accepts set of strings over alphabet A B C containing B C A as substring. Now, we have first step language. In language, we have minimum string. Minimum string is, of course, BCA. Then, BCA is where we have to BCA is end, starting with BBB. Three combinations. Then, BCA is where we have to and then, we have A and C combinations. And here, starting with then BC combinations. Then, here, middle, here, AAB and here, ACC. For substring aagumba namukku evada venengil varam appo idu design cheyanengil starting step okke same enne irikkum b vannal adutha state il povu c vannal adutha state il povu a vannal accept cheya b c a ennulla string ne aadi accept cheydu appo namukku adu thodanga to q0 nu b varumbo q1 il poi c varumbo q2 il poi and a varumbo q3 il poi accept cheydu so b c a b c a ne accept cheydu. Once BCA accepted Karinjal, Pinna Namaka in the Venangal Varam, A the combination Venangal Varam, Namalanapati bothered Alan, Parandal, substring it against Ambangania. Up with a Q3 Lamaka and the Elum loopana, a loop in Agatha, A im Vidum, B im Vidum, C im Vidum. Kanda A, B, C, any combinations of A, B, and C are possible after this BCA, after accepting BCA. Up a Q3 to Karinjan, you in the Varanga Tilchuran, first Liki Vera. Q0. Q0 le ni eppozhum parayunnathu for every states there should be transitions from every input. Appo Q0 le B nalla transition already undu. Ini baaki aarukke undu A undu C undu. Appo A kkum C kkum transitions kodukkanam. Appo starting le nammalku ivide nokki ee example nokki okku. B okay B ge ki loop undu alle. Etra time venengilum B varam. Then ivideyo എത്ര എ വേണെങ്കിലും വരാം എത്ര സി വേണെങ്കിലും വരാം അതുപോലെ തന്നെയാണ് എല്ലാതും അല്ലേ അപ്പം എക്കും സിക്കും ഒന്നും നമ്പർ ഒന്നുമില്ല എത്ര ടൈംസ് വേണെങ്കിലും വരാം വിച്ച് മീൻസ് ഫസ്റ്റ് സ്റ്റേറ്റിൽ നമ്മൾ ലൂപ്പ് ചെയ്യാണ് എയും സിയും ലൂപ്പ് ചെയ്തു അപ്പോൾ ക്യു സീറോന്റെ കാര്യം ഓക്കെ ആയി എ ബി സി മൂന്ന് ആൾക്കുള്ള ട്രാൻസാക്ഷൻ ആയി ഇനി ക്യു വൺ എടുക്കുകയാണ് ക്യു വൺ എടുക്കുമ്പോൾ അതുപോലെ തന്നെ ക്യു വണ്ണിന് സിക്ക് ട്രാൻസാക്ഷൻ ഉണ്ട് അപ്പം ഇനി നമുക്ക് എക്കും ബിക്കും ആണ് ട്രാൻസാക്ഷൻ കൊടുക്കാനുള്ളത് അല്ലേ C is already transition, so we have A and B. Then we have B. B is the same. B is the same. We have to ask the string. We have to accept the string. Then we have to ask the loop. B which means we have to string B. B, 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 C, A. Then we have എന്താ പറയാ ബി സി എന്നുള്ള സ്ട്രിങ്ങിന് ഒരു ചേഞ്ചും വരുന്നില്ല ഇവിടെ എത്ര ലൂപ്പിൽ ബി വന്നു കഴിഞ്ഞാലും ബി സി എ തന്നെ നമുക്ക് കിട്ടും അതുകൊണ്ട് ക്യു വണ്ണിൽ ലൂപ്പിൽ തന്നെ ബി വന്നോട്ടെ കണ്ടോ ബിക്ക് ലൂപ്പ് കൊടുക്കാം ഇനി എയുടെ കാര്യം എടുക്കാം എ ഇതുപോലെ ലൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക ബി എ സി എ അപ്പോൾ നമുക്ക് ബി സി എ കിട്ടിയില്ല അല്ലേ ബി എ സി എ ആണ് കിട്ടിയത് അപ്പോൾ ഒരിക്കലും എ ലൂപ്പിൽ ഇടാൻ പാടില്ല എനെ നമുക്ക് മാറ്റിക്കൊടുക്കണം അപ്പോൾ ഇങ്ങടെ മാറ്റാം പിന്നിലോട്ട് എന്തായാലും മാറ്റാൻ പറ്റില്ല ബി സി എന്നുള്ള സ്ട്രിങ്ങിനെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ മാറ്റണം അപ്പോൾ എന്തായാലും അത് മാറ്റേണ്ടത് എങ്ങടെ സ്റ്റാർട്ടിങ്ങിലേക്ക് തന്നെയായിരിക്കണം ക്യു സീറോയിലോട്ട് മാറ്റിക്കൊടുത്തു ഇതാ ക്യു വണ്ണിൽ നിന്ന് എ കൊടുന്നു കഴിഞ്ഞാൽ ക്യു സീറോയിലോട്ട് പോയി അപ്പോൾ ക്യു വണ്ണിൻ്റെ കാര്യം ഓക്കെ ആയി എ ബി സി എല്ലാത്തിനും ട്രാൻസാക്ഷൻ ആയി ഇനി ക്യൂ ടുവിൻ്റെ കാര്യം നോക്കാം ക്യൂ ടുവിന് ഇപ്പോൾ എന്താ വേണ്ടേ എക്ക് ട്രാൻസിഷൻ ഉണ്ട് നമുക്ക് ഇനി ബി വന്നാലും സി വന്നാലും എന്ത് സംഭവിക്കും നോക്കണം ബി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇടയിൽ ബി വന്നു കഴിഞ്ഞാലും സി വന്നാലും നമ്മളുടെ ബി സി എന്നുള്ള സ്ട്രിങ്ങിനെ എഫക്റ്റ് ചെയ്യും
അപ്പൊ ബീനെ സീനെ നമ്മൾ തിരിച്ച് ആദ്യത്തിലോട്ട് തന്നെ പറഞ്ഞുവിടാം. ഇതാ ഇത്രയേ ഉള്ളൂ. ബീനെ സീനെ തിരിച്ച് ക്യു സീറിലോട്ട് തന്നെ പറഞ്ഞു വിട്ടു. സോ ബി സി ആയി. ബി സി എ മാത്രം ആക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഡി എഫ് എ. ഓക്കെ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞാനിതിൻ്റെ പ്രീവിയസ് വീഡിയോസ് നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതിയാവും. പ്രീവിയസ് വീഡിയോസ് വരുന്നുണ്ട്, അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഡി എഫ് എ എക്സാമ്പിൾസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. ആൻഡ് ഇതാണ് നമ്മളുടെ ട്രാൻസിഷൻ ടേബിൾ വരുന്നത്. ക്യൂ സിഗ്മ ഡെൽ ക്യു സീറോ എഫ്. സ്റ്റേറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യു സീറോ ഉണ്ട്, ക്യു വൺ ഉണ്ട്, ക്യു ടു ഉണ്ട്, ക്യു ത്രീ ഉണ്ട്. എ ബി സി ആണ് ഇൻപുട്ട്. ക്യു സീറോ സ്റ്റാർട്ടിങ്ങും ക്യു ത്രീ ഫൈനലും ആണ്. ആൻഡ് ട്രാൻസിഷൻസ് ഒന്ന് നോക്കാം. ക്യു സീറോയിൽ എ വന്നു കഴിഞ്ഞാലും എ വന്നാൽ ക്യു സീറോ, ബി വന്നാൽ ക്യു വൺ, സി വന്നാൽ ക്യു സീറോ. ക്യു സീറോ, ക്യു വൺ, ക്യു സീറോ. ക്യു വണ്ണിലോ എ വന്നാൽ ക്യു സീറോ, ബി വന്നാൽ ക്യു വൺ, സി വന്നാൽ ക്യു ടു. ക്യു സീറോ, ക്യു വൺ, ക്യു ടു. ക്യു ടുവിന് എങ്ങനെയാണ്? എ വന്നാൽ ക്യു ത്രീ, ബിയും സിയും വന്നാൽ ക്യു സീറോ. എ വന്നാൽ ക്യു ത്രീ, ബിയും സിയും വന്നാൽ ക്യു സീറോ. ക്യു ത്രീക്ക് എങ്ങനെയാണ്? എന്ത് വന്നാലും ക്യു ത്രീ തന്നെ. അപ്പോൾ അതൊക്കെ നമ്മൾ എഴുതിയുണ്ട്. അപ്പോൾ ഇത്രയാണ് ദ ഡി എഫ് എ. ഓക്കെ, ഹോപ്പ് ദ കൺസെപ്റ്റ് ഇസ് ക്ലിയർ ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.